സുന്ദരം ഈ വിസ്മയ കാഴ്ചയ്ക്ക് കൂടെ കൂടുകയാണ്. വടക്കുള്ളവരുടെയും വള്ളുവ നാട്ടുകാരുടെയും പരദേശിയിലേക്ക് തെക്കിന്റെ വില്ലാളി വീരന്മാരും ഇവിടെ വന്നിരിക്കുകയാണ് കൂട്ടരെ. ഉത്തമ സൗന്ദര്യങ്ങളുടെ കന്നഡ രാജാക്കന്മാർ സഖ്യവാരണ വീരൻ മീനാട് വിനായകനും വിശ്വവീര ചക്രവർത്തി പനിയന്നാർക്കാവ് കാളിദാസനും തെക്കിന്റെ ധീര സൗന്ദര്യം പാമ്പാടി സുന്ദരനും ആമ്പാടി മഹാദേവനും കൂടെ മധ്യകേരള പെരുമയിൽ നിന്നും വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിയും ആലപ്പുഴക്കാരൻ കുളമാക്കൽ ഗണേശനും ഇന്നിവിടെ വിസ്മയം തീർക്കുകയാണ്. എടത്തനാട്ടുകര കൈലാസനാഥനും മരുതൂർ കുളങ്ങര മഹാദേവനും ബ്രാഹ്മിണി വീട്ടിൽ ഗോവിന്ദൻ കുട്ടിയും നാണുവെഴുത്തച്ഛൻ ശങ്കരനാരായണനും അയ്യപ്പത്ത് ബാലകൃഷ്ണനും ഈ പുണ്യഭൂമിയെ അലങ്കരിക്കുകയാണ്. മലബാറിന്റെ രാജാക്കന്മാരായി സമുദ്രനാടിന്റെ സുൽത്താൻമാരായി കളക്കാടൻ ഗണപതിയും അക്കരമേൽ ശേഖരനും പതുപോലെ കടേക്കച്ചാലിൽ ഗണേശനും ഇത്തവണയും സെൻട്രൽ കമ്മിറ്റി ഒരുക്കുന്ന ഗജവിസ്മയം കൂടുവാൻ ഇവിടെയുണ്ട്. തലമുറയ്ക്ക് മുന്നിൽ തലമുതിർന്നവർ മാത്രം മതിയോ യുവരാജാക്കന്മാർ വേണ്ടേ എന്ന ചോദ്യത്തിന് മച്ചാട് ശ്രീ അയ്യപ്പനും വേലയുംപാടി ഗണപതിയും ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പനും ഉത്തരം കൊടുക്കുകയാണ് ഇവിടെ. ആനകളിൽ ആനയായിരുന്ന കണ്ണംപള്ളി ബാലനാരായണനും ആണുങ്ങളിൽ ആണായിരുന്ന തച്ചപ്പള്ളി വിജയനും ആ കാലഘട്ടം മുതൽ ആയിരക്കണക്കിന് വീരന്മാരുടെ പാദം പതിഞ്ഞ മണ്ണ്, പൂരത്തിന്റെ ശീതള ഛായ നുകർന്ന പൂരനഗരിക്കാരും യോദ്ധാക്കളുടെ പോരാട്ട വീര്യം ഉരഞ്ഞുതുള്ളിയ പാലക്കാട്ടുകാരും അതിർവരമ്പുകൾ കടന്ന എറണാകുളംകാരും അക്ഷരനഗരിയായ കോട്ടയം പട്ടണത്തിന്റെ വിരിമാറിൽ നിന്നും വീരന്മാരും കൊല്ലം നാടിന്റെ മടിത്തട്ടിൽ നിന്നും ധീരന്മാരും പല പല വീരന്മാർ വന്നിറങ്ങി ചരിത്രം രചിച്ച മണ്ണ് ആരാണ്? ആരാണ് രാജാവെന്ന ചോദ്യത്തിന് ആന കേരളത്തിന്റെ കിരീടം വെച്ച ചക്രവർത്തി സാക്ഷാൽ ഏകക്ഷത്രാധിപതി തെച്ചിക്കോട്ടകാവ് രാമചന്ദ്രൻ നിവർന്ന് നിങ്ങൾ ഉത്തരം കൊടുത്തപ്പോൾ ഒപ്പത്തിനൊപ്പം ആരെന്ന മറുചോദ്യം ഇല്ലാതാക്കി ഉലക നായകൻ മംഗലാംകുന്ന് കർണൻ നിറഞ്ഞാടിയ മണ്ണ്. ഇവിടം ആരെ കൊതിക്കുന്നു, ഇവിടം ആരെയോർത്ത് കണ്ണു നിറയ്ക്കുന്നു എന്നോർത്താൽ കർണനും പാർത്ഥനും ബാസ്റ്റ്യൻ വിനയശങ്കരും തുടങ്ങി എടക്കിളർത്തൂർ അർജുനനും കളറിക്കാവ് അമ്പാടിക്കണ്ണനും സാക്ഷാൽ ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കരും വരെ നിറയുന്ന വില്ലാളി വീരന്മാരും ഓരോ പഴഞ്ഞിക്കാരന്റെയും ഓർമ്മയിൽ നീറി നിറയുകയാണ്. അതെ, ഇതാഘോഷങ്ങളുടെ മണ്ണിലെ ആവേശങ്ങൾ നെഞ്ചിടിപ്പാക്കിയവരുടെ മരുന്നാൾ. ഓണവും ക്രിസ്മസും റംസാനും ഒന്നിച്ചാഘോഷിക്കുന്ന പഴഞ്ഞിക്കാരന്റെ ജീവശ്വാസമായ പെരുന്നാൾ. നേർച്ചകൾ നേരമാകുമ്പോൾ നെഞ്ചിൽ നിറയുന്ന വിശ്വാസമായ പഴഞ്ഞി മുത്തപ്പന്റെ പെരുന്നാൾ, പഴഞ്ഞി പെരുന്നാൾ. ഈ പെരുന്നാളിന് പ്രൗഢി തീർത്ത് നടക്കുന്ന ഗജസംഗമത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ് കൂട്ടരെ ആ വീരന്മാർ. പാമ്പാടി രാജൻ മുതൽ മച്ചാട് ശ്രീ അയ്യപ്പൻ വരെ എണ്ണം പറഞ്ഞ പത്തരമാറ്റു കേമന്മാർ അണിനിരക്കുന്ന ഈ ഗജസംഗമം കാണുക. ഓരോ ഓരോ ആനപ്രേമികൾക്കും ആഘോഷപ്രേമികൾക്കും ആഘോഷങ്ങളുടെ പറുദീസയായ പഴനിയുടെ മണ്ണിലേക്ക്, കുന്നംകുളത്തിന്റെ നാട്ടിലേക്ക്, പഴനി മുത്തപ്പന്റെ മടിത്തട്ടിലേക്ക് സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. എന്റെ ഉടമസ്ഥ ഈ സ്റ്റേജിലേക്ക് എത്ര അറിയിക്കുന്നത്. ഇതാ നമ്മുടെ ഈ മണ്ണ്, ആഘോഷവും ആവേശവും എന്നും ഇടനെഞ്ചിയിൽ കൂട്ടിച്ചേർക്കുന്ന കുന്നംകുളം പഴഞ്ഞിയുടെ മണ്ണ്. ഈ മണ്ണിലെ വിസ്മയം 2024 ഗജസംഗമം. പഴഞ്ഞി സെൻട്രൽ കമ്മിറ്റിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടിത് മൂന്നാം തവണയും ഇവിടെ ഈ ഗജസംഗമത്തിന് പങ്കുചേരുവാൻ സാധിച്ചതിൽ 1000 അഭിമാനം. മുത്തപ്പന്റെ കടാക്ഷം, മുത്തപ്പൻ
പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹമായിട്ട് കണ്ടുകൊണ്ട് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ കമ്മിറ്റി ഭാരവാഹികളെയും ജിൻഡോ തുടങ്ങിയ സെൻട്രൽ കമ്മിറ്റിയിലെ മുഴുവൻ ഭാരവാഹിത്വം വഹിക്കുന്ന മുഴുവൻ അംഗങ്ങളെയും കൂട്ടുകാരെയും പഴനി ഗജസംഗമം എന്നും പ്രൗഢോജ്വലമാക്കുന്ന ഓരോ കമ്മിറ്റി ഭാരവാഹികളെയും ഇവിടെ എത്തിച്ചേർന്ന മനോഹരമായ അന്തരീക്ഷമൊരുക്കിയ മുഴുവൻ ആഘോഷപ്രേമികളെയും ഒരിക്കൽ കൂടി പഴനിയുടെ മണ്ണ് സ്നേഹപൂർവം വിരുന്നൊരുക്കുമ്പോൾ ആ മണ്ണിൽ നിന്നുകൊണ്ട് ഗജസംഗമത്തിന് വേണ്ടി ശബ്ദാവതരണം പറയുവാൻ സാധിച്ചതിൽ 1000 അഭിമാനമായിട്ട് കാണുകയാണ്. ഞാൻ ശൈലേഷ് വൈക്കൻ. ഓരോ പൂരപ്പറമ്പിലും ഓരോ പെരുന്നാൾ ഭൂമികളിലും നിന്നും കിട്ടുന്ന ആഘോഷപ്രേമികളുടെയും മാനപ്രേമികളുടെയും സ്നേഹാംഗീകാരങ്ങൾ, ആവേശങ്ങൾ, ഉജ്ജ്വലമാകുന്ന ഊർജ്ജസ്വലതയുള്ള ആവേശങ്ങളാണ് മുന്നോട്ട് നയിക്കുന്നത്. ഇവിടെ നൽകിയ ഈ ആവേശത്തിനും സ്നേഹത്തിനും 1000 നന്ദി അർപ്പിച്ചുകൊണ്ട് സ്നേഹപൂർവം ശൈലേഷ് വൈക്കൽ ഒപ്പം എന്നും ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട് അബ്ദുൽ ഖാദർ. അതിന്റെ ഉടമസ്ഥൻ സ്റ്റേജുമായിട്ട് എത്തണമെന്ന് അറിയിക്കുന്നു. നാടൊരുങ്ങിക്കഴിഞ്ഞിരിക്കുന്ന ഈ പുണ്യഭൂമിയിൽ മലയാളത്തിന്റെ ഹൃദയമായി മാറിയ ചരിത്ര ഭൂമിയിൽ ഇതാണ് വീണ്ടും മനോഹരമായിരിക്കുകയാണ് ഗജസംഗമം. ചരിത്രമൊരുങ്ങുന്ന കുന്നംകുളത്തിന്റെ വിരിമാറി ആഘോഷത്തിന്റെ സന്നിധിയാണ് പഴനിയുടെ മണ്ണ്. പാട്ട് കുർബാന കേട്ട് പ്രീതനാകുന്ന പഴനി മുത്തപ്പന്റെ പെരുന്നാൾ ഉണർന്നു കഴിഞ്ഞിരിക്കുന്ന വിസ്മയം. അതെ, കാണാമറയത്തുള്ള ഏത് ലോകത്തായാലും ഏത് പഴനിക്കാരനും ഈ മണ്ണിൽ ഓടിയെത്തുന്ന സുദിനമാണിന്ന്. ആഘോഷം അവകാശമാക്കിയ മാറ്റിയ, ആവേശം അവകാശമാക്കി മാറ്റിയ, ആരവങ്ങളെ കൂടെ കൂട്ടിയ പഴഞ്ഞിക്കാരന്റെ മണ്ണ്. മണ്ണിൽ വിത്തെറിഞ്ഞും മനസ്സിൽ കാത്തിരുന്ന മടിശീല നിറച്ചുവെച്ചും പെരുന്നാൾ കൂടുവാൻ കാത്തിരിക്കുന്ന പഴഞ്ഞിക്കാരന്റെ മണ്ണ്. കിഴക്കു ദിക്കുകാക്കുന്ന ചെറുവരമ്പത്ത് കാവിലമ്മയും പടിഞ്ഞാറു ദിക്കിൽ കാവിൽ നിൽക്കുന്ന കാട്ടകാമ്പലമ്മയും തെക്ക് വെട്ടിക്കടവും വടക്ക് വെള്ളവനാടും നടുക്ക് മുത്തപ്പനും നിറയുന്ന മണ്ണ്. അതെ, ഇത് കാട്ടകാമ്പലെ പൈതൃകവും മങ്ങാട്ടെ ഗ്രാമഭംഗിയും പേറുന്ന നെല്ലും വയലും നിറയുന്ന മണ്ണ്. പോർക്കുളത്തിന്റെ പൂർവീര്യം യെരുസലേമിലെ നന്മയും കൊണ്ട് മാലോകമെന്നും കീർത്തി കേട്ട അതേ മണ്ണ്. വയലും വരമ്പും കലയും കച്ചവടവും കൊണ്ട് ലോകമാകമാനം പേരും കേട്ട മണ്ണ്. കുട്ടയും വട്ടയും നിറയെ പലഹാരങ്ങൾ ഒരുക്കി കൂട്ടിവച്ച സ്വപ്നങ്ങളും കൂടെ കൂട്ടി പെരുന്നാൾ കൊഴിപ്പിക്കുന്ന ജനതയുടെ മണ്ണ്. അടുക്കളയ്ക്ക് പോലും അവധി നൽകി ആണെന്നും പെണ്ണെന്നും വേർതിരിവില്ലാതെ പെരുന്നാൾ കൂടുന്നവരുടെ മണ്ണ്.
ലോകത്തിന്റെ ഏത് കോണിലും ചെന്ന് മനമറിഞ്ഞ് അധ്വാനിച്ച് മടിശീലയും നിറച്ചു വെച്ച ആഘോഷങ്ങൾ കൂടുന്നവരുടെ മണ്ണ്. അതെ, ഇത് പഴനിയുടെ മണ്ണാണ്, പഴനിക്കാരന്റെ മണ്ണാണ്. ഇന്ന് ഈ മണ്ണിന്റെ ആഘോഷം ഉണർന്നിരിക്കുകയാണ്. ഓരോ പഴനിക്കാരന്റെയും ജീവശ്വാസമായ പഴനി പെരുന്നാൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ജാതി മത വർഗ വർണ്ണ ഭേദങ്ങൾ ഏതുമില്ലാതെ മത്സര പോരാട്ടങ്ങളും വഴക്കും വെല്ലുവിളികളും ഇല്ലാതെ ഒരുക്കിയിരിക്കുന്ന പെരുന്നാൾ. കാത്തിരുന്നവരും വിരുന്ന് വന്നവരും വരെ പഴനിക്കാരായി മാറി ആഘോഷമാക്കുന്ന പെരുന്നാൾ ഇന്നാണ്. ഇന്നാണ് കൂട്ടരെ ഈ മണ്ണിന്റെ പെരുന്നാൾ, പഴനി മുത്തപ്പന്റെ പെരുന്നാൾ. അതെ, നേർച്ചയും പൂരവും പെരുന്നാളും മതമില്ലാതെ മതിവരുവോളം ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാരുടെ മഹോത്സവം വന്നെത്തുമ്പോൾ നാനാദിക്കിൽ നിന്നും മുഴങ്ങുന്നു വാഞ്ചടിമേളം. തപ്പുതകിൽ താളം, ഈണത്തിൽ വായിക്കുന്ന ക്ലാരനത്തിൽ നിന്നും ഒഴുകി ഒഴുകി വരുന്ന ഹൃദയ സംഗീതത്തെ ഗാന്ധമേളത്തിന്റെ പ്രകമ്പനത്തിനാൽ നെഞ്ചിലേറ്റുന്നവരാണ് പഴഞ്ഞിക്കാർ. മനം നിറച്ചു കൊട്ടിക്കയറുന്ന ചന്തയുടെ താളത്തിനൊത്ത് ചുവടുവെച്ച് മതിമറന്ന് ആസ്വദിക്കുന്നവരാണ് പഴഞ്ഞിക്കാർ. പകിട്ടുള്ള മേളക്കാരെ തേടി പല നാടുകൾ അലഞ്ഞാലും ശരി, മേളത്തിന്റെ പകിട്ട് പൂട്ടണമെന്ന വാശിയുള്ള പഴഞ്ഞിക്കാർ. ആശിച്ച കൊമ്പന്റെ വരവിന് ആരവം മുഴക്കി ആശയാണ് വാശിയാണ് ഈ ആവേശമാണ് ഞങ്ങൾക്ക് വലുതെന്ന് പറയുന്ന പഴഞ്ഞിക്കാർ. മുറ്റത്തെ പുഷ്പം വിരിഞ്ഞാലും മുത്തപ്പന് കൊടുക്കാൻ മടിയില്ലാത്ത പഴഞ്ഞിക്കാർ. അതെ, ഉറഞ്ഞു തള്ളുന്ന ആവേശവും നിറഞ്ഞു പൊങ്ങുന്ന ആഘോഷവും മതി ഞങ്ങൾക്കെന്ന് തെളിയിച്ചു കൊണ്ടിന ഓരോ പഴഞ്ഞിക്കാരന്റെയും പെരുന്നാൾ ഒരുങ്ങിക്കഴിഞ്ഞു. കണ്ണു തുറന്നാൽ കാവുകളും കാതു കോർപ്പിച്ചാൽ ചങ്ങല ഗിരുദങ്ങളും കേട്ടുണരുന്ന മനുഷ്യരുടെ ആഘോഷം ഉണർന്നു കഴിഞ്ഞു. വഴിയടിച്ചു പോകുന്ന കൊമ്പനെ വേലിക്കൽ കണ്ടുണരുന്ന ബാല്യങ്ങൾ തുടങ്ങി ആനക്കമ്പം തലയ്ക്ക് പിടിച്ച ജനതയുടെ ചായ ചർച്ചകളിൽ പോലും ആവേശം തുടിക്കുന്ന മണ്ണ്. അതെ, ബാല്യവും കൗമാരവും യൗവനവും ഗാർഹസ്ഥ്യവും വാർദ്ധക്യവും വരെ അതിരും മതിലുമില്ലാതെ ആഘോഷത്തിനായി ഒന്നാകുന്നവന്റെ മണ്ണ്. കഥകളിലൂടെ ഗതകാല സ്മരണകൾ പകരുന്ന തലമുറ തെളിയിച്ചു തന്ന മാർഗദീപം ഇന്നും കെടാതെ കൈവിടാതെ കാക്കുന്ന ജനത വസിക്കുന്ന മണ്ണ്. നേർച്ചകളും കാഴ്ചകളും ഒരുക്കി പറമ്പിലുണ്ടാകുന്ന കായ്കനികൾ വരെ കാത്തുവച്ച് പെരുന്നാൾ കൂടുന്നവരുടെ മണ്ണ്. അതെ, കാതടിപ്പിക്കുന്ന ബാഞ്ചുമേളങ്ങൾ കേൾക്കാത്ത പഴഞ്ഞിക്കാരില്ല. താളം പിടിക്കാൻ അറിയാത്ത തലമുറയും ഇവിടെയില്ല. വർണ്ണങ്ങൾ വാരി വിതറുന്ന ബാല്യകൗമാരങ്ങൾ മുതൽ ഒരേ മനസ്സോടെ ഒരേ വിചാരത്തോടെ ഒന്നാകുകയാണ് ഇവിടെ. പ്രായം വെറും അക്കങ്ങളിൽ മാത്രമെന്ന ആഘോഷം കൊണ്ട് തെളിയിക്കുകയാണ് ഇവിടെ. വിരുന്നെത്തുന്ന വയൽക്കിളികൾ പാടി പറക്കുമ്പോൾ അരുവായി തോടിന്റെ വിരിമാറിൽ ഗജരാജാക്കന്മാർ പള്ളി നീരാട്ട് കൈക്കൊള്ളുമ്പോൾ മനസ്സുണരുകയാണ് ഇവിടെ. അതെ, ചിറവരമ്പത്തുകാവ് പൂരവും കടവല്ലൂർ ഏകാദശിയും കാളിയിറങ്ങുന്ന കാട്ടകാമ്പലെ ആവേശവും പാർക്കാടി പൂരവും മങ്ങാട് പൂരവും കിഴൂർ കാർത്തികയും പിന്നെ പൊന്നു മുത്തപ്പന്റെ പെരുന്നാളും ഒന്നുപോലെ ആഘോഷിക്കുന്നവരാണ് പഴഞ്ഞിക്കാർ. അതെ, ഈ സുദിനം സ്വപ്നം കണ്ടുറങ്ങുന്ന ഓരോ പഴഞ്ഞിക്കാരനും ഇന്നാവേശമാണ്, ഇന്നാഘോഷമാണ്. സ്വപ്നങ്ങൾ നിറച്ച് കളിച്ചുപ്പ് തുറക്ക് ഇത്തവണയും ഓർമ്മകളുടെ സമ്മാന പൊതികൾ നീട്ടി നമുക്ക് ആഘോഷിക്കാം ഈ പെരുന്നാൾ. പഴഞ്ഞി മുത്തപ്പന്നികൾക്കും സ്വാഗതം, ആയിരം ആയിരം സ്വാഗതം, സുസ്വാഗതം. We'll be right back.
Yeah.